വെഡിങ് ഡേ വ്ളോഗാണ്. പൊതുവെ ഞാൻ ഷോർട്സ് ആയിട്ടാ ചെയ്യാം, പിന്നെ ഒരു കുട്ടി വ്ളോഗായിട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തല നനച്ച എന്റെ മുടിക്കുള്ള കുഴപ്പമാണ് കേളി ഹെയർ ആവുക എന്നുള്ളത് കേട്ടോ. ഇത് വേർപെടുത്തലായിരിക്കും എന്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയണത് കേട്ടോ. എനിക്ക് ആക്ച്വലി രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട്, പക്ഷെ ഒരു ക്ലാസ് ക്യാൻസലായി പോയി. പിന്നെ മുടിയൊക്കെ കെട്ടിവെച്ച ശേഷം ഞാൻ കൈയ്യൊക്കെ കഴുകിയിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കുള്ള തേങ്ങ ചിരവി കൊടുക്കുകയാണ് കേട്ടോ. അന്ന് വിനായക ചതുർത്ഥിയാണ്, അപ്പം അമ്മ നല്ല കൊഴുക്കട്ട ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ ഫേസിൽ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ച് പൊട്ടൊക്കെ കൊത്തി. അതിനുശേഷം ഞാൻ പിന്നെ തേങ്ങാവെള്ളം കുടിക്കുകയാണ്. ഇത് ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അമ്മ താഴ്ത്ത് ഇങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ട. എനിക്ക് അതേസമയം ക്ലാസ് ഉണ്ട്, അപ്പോൾ എനിക്ക് ഓൾറെഡി അവർ ജോയിൻ ചെയ്തിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴാണ് ലോങ് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് കളയണം കേട്ടോ. അപ്പം ഞാൻ അവർക്ക് ഓൾറെഡി ഗണേശൻ്റെ ഒരു ഡാൻസ് തന്നെയായിരുന്നു എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർക്ക് ഇന്ത്യൻ കൾച്ചറിനെയൊക്കെ നന്നായി റെസ്പെക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ് കേട്ടോ. പിന്നെ അവരുടെ ഒരു പ്രൈവസി ഇഷ്യൂസ് കൊണ്ട് അവരുടെ ഫേസ് ഞാൻ വീഡിയോയിലൊക്കെ മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം അവരുടെ ഒരു പ്രൈവസി. ഹാപ്പി വിനായക ചതുർത്ഥി. പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞതും എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ക്ലാസ് അന്ന് ചില സാഹചര്യവശാൽ അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു പണിയില്ലാത്ത പോലെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ താഴ്ത്തു വന്ന് നോക്കിയപ്പോൾ കൊഴുക്കട്ടാസ് റെഡി, പക്ഷെ അത് കഴിക്കാൻ പറ്റില്ല, കാരണം പൂജ കഴിയണമല്ലോ. പിന്നെ അമ്മയുമായിട്ട് ചിറ്റ്ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചായ കുടിക്കുന്ന സമയം അമ്മ എനിക്ക് യൂട്യൂബിൽ വന്ന എല്ലാ കമൻസും വായിച്ചു തരും. അമ്മയ്ക്കിപ്പോൾ അതൊരു ഹോബി പോലെയാണ് കേട്ടോ ചായ കുടിക്കുമ്പോൾ. പിന്നെ എൻ്റെ മാഷിൻ്റെ ക്ലാസ് ഓൺലൈനായിട്ട് ലൈവ് ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൊമേഴ്സ് വ്യക്തിയാണ് കേട്ടോ, ഞാൻ ഒരു പണിയില്ലെങ്കിൽ മാത്രമേ ക്ലാസ് കാണുള്ളൂ, ചുമ്മാ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞത് ഞാൻ പിന്നെ അമ്പലത്തിലോട്ട് പോവുകയാണ്. പിന്നെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ തൊട്ട് വീട്ടിലുള്ളവർ എൻഗേജ്മെൻറ്റൊക്കെ അടിപൊളിയായിരുന്നു, ഫോട്ടോസൊക്കെ കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ തിരിച്ച് വീണ്ടും എൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടി ഓടി വരികയാണ് ഫോട്ടോസ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അതിനുശേഷം ഞാൻ പിന്നെ അമ്പലത്തിലൊക്കെ പോയി. ചെറിയൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീടെത്തിയ ശേഷം കൊഴുക്കട്ട പൂജ കഴിച്ചാലല്ലേ നമുക്ക് കൊഴുക്കട്ട കഴിക്കാൻ പറ്റുള്ളൂ. ആക്ച്വലി അന്ന് ഈ ഒരു മാസം ഈ ഒരു കൊല്ലം രണ്ട് വിനായക ചതുർത്ഥി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വലുതായിട്ടൊന്നും കഴിക്കില്ല കേട്ടോ, നമ്മൾ ചെറുതായിട്ട് ഉള്ളത് കൊണ്ട് ഓണം എന്ന രീതിയിൽ നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ വിനായക കഴിക്കൂ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജയൊക്കെ കഴിക്കണം. അതിനുശേഷം ആ കൊഴുക്കട്ടയൊക്കെ ഞാൻ എൻ്റെ വയറ്റിനകത്താക്കിയിട്ടോ. അമ്മാവിൻ കയ്യിൽ സോറ് ദിനം തോറും ഉണ്ട് പേർ ഉണ്ണോട് അയിൽ നൂറ് അങ്ങനെ പറയില്ല. അമ്മ ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയല്ലേ, നമ്മുടെ അമ്മമാരുണ്ടാക്കുന്നതൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അതിനുശേഷം ഇവരൊക്കെ കൂട്ടിനകത്ത് എല്ലാവരും സേഫ് ആയിട്ടുണ്ടോ എന്ന് നോക്കി കൂടെ കടച്ചു. പിന്നെ എൻ്റെ ജോക്കിക്കും ജാക്കിക്കും റോക്കിക്കും ഫുഡ് ടൈമാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ ആ സമയം എന്ത് പറഞ്ഞാലും ചെയ്യും കേട്ടോ, കാരണം ഞാൻ ഫുഡ് കൊടുക്കണ്ടേ. പിന്നെ അതിനുശേഷം ഞാൻ കഴിക്കും. എപ്പോഴും ഞാൻ ഇവർക്ക് ഫുഡ് കൊടുത്ത ശേഷമേ ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിയുമ്പോഴേക്കും 9:21. പിന്നെ അതിനുശേഷം കുളിച്ച് കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ബൈ ബൈ, ടേക്ക് കെയർ.